അല്ലാഹു തആല ഇന്നലെ പറഞ്ഞത് രണ്ട് വിഭാഗത്തെ പറ്റിയാണ്. ഇഹലോകം ഉദ്ദേശിച്ച് മാത്രം അതിനുവേണ്ടി പോരടിച്ച് ആഗ്രഹിച്ച് തമ്മിലടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ട അവരുദ്ദേശിക്കുന്ന അത്രല്ല, അല്ലാഹു ഉദ്ദേശിക്കുന്ന അത്ര കൊടുക്കും, അത് കെട്ടിമറിഞ്ഞ് അവരങ്ങനെ ജീവിക്കും, ലാസ്റ്റ് ഈമാനും ഇഖ്ലാസും ഇല്ലാതെ നരകത്ത് പോകും. പരലോകം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നല്ല ഈമാനോടുകൂടെ പരലോകത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തി അധ്വാനിച്ച് അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് ആഖിറത്തിൽ സ്വീകാരയോഗ്യമായ സ്ഥാനവും പ്രതിഫലാർഹമായ അള്ളാഹുവിന്റെ ഒരു ഭാഗത്തു നിന്നുള്ള നന്ദിയും ഏറ്റെടുക്കാവുന്നതാണ്. ഇത് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു കുല്ലൻ, ഈ രണ്ട് വിഭാഗത്തിൽ ലോകം മാത്രം ലക്ഷ്യം വെച്ച് അതിനെ അധ്വാനിച്ച് അത് കിട്ടട്ടെ, പരലോകൊക്കെ പിന്നെ ചിന്തിക്കാം എന്ന് കരുതി ജീവിക്കുന്ന ആളുകൾക്കും ഇക്കൂട്ടർക്കും മറ്റേ കൂട്ടർക്കും പരലോകം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ദുനിയാവിൽ ജീവിക്കുന്നവർക്കും നമ്മൾ സഹായം നൽകും. മിൻ അതാഇ റബ്ബിക്, തങ്ങളുടെ രക്ഷിതാവിന്റെ ധർമ്മത്തിൽ നിന്ന്. ആ ധർമ്മം കൊണ്ടാണ് ഇവിടെ എല്ലാവരും ജീവിക്കുന്നത്. മുഅ്മിനീങ്ങളും അല്ലാത്തവരൊക്കെ ജീവിക്കുന്നത് റബ്ബിന്റെ ധർമ്മം കൊണ്ടാണ്. ആ ധർമ്മം അല്ലാഹു നൽകും, അതാർക്കും തടയൂല. വമാ കാന അത്വാഉ റബ്ബിക മഹ്ദൂറ, തങ്ങളുടെ റബ്ബിന്റെ ധർമ്മം അത് തടഞ്ഞു വെക്കപ്പെടൂല. അതെല്ലാവർക്കും കൊടുക്കും, മുസ്ലിമിന് മാത്രമല്ല. ദുനിയാവ് അങ്ങനെയുണ്ട്, അല്ലാഹു റഹ്മാൻ അല്ലേ. ദുനിയാവിൽ അല്ലാഹു തആല രണ്ട് വിഭാഗത്തിനും കൊടുക്കും, അല്ലാഹുവിനെ വിശ്വസിച്ചവർക്കും വിശ്വസിക്കാത്തവർക്കും. പരലോകം വിശ്വസിച്ച് അധ്വാനിക്കുന്നവർക്കും ദുന്യാവ് മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുന്നവർക്കും രണ്ടു കൂട്ടർക്കും കൊടുക്കും. കുല്ലന്നും ഇതും രണ്ട് വിഭാഗത്തിനും ഓരോ ഘട്ടത്തിലും നമ്മൾ സഹായം ചെയ്യും. നുമിദ്ദു എന്ന് പറഞ്ഞാൽ ഒരു സഹായത്തിന് മാത്രമല്ല, ഒന്നിന്റെ പിറകെ ഒന്നിന്റെ പിറകെ ഒന്ന്, ഒന്ന് തീരുമ്പോഴേക്ക് ഒന്ന്, അത് തീരുമ്പോഴേക്ക് അടുത്തൊന്ന്, അത് തീരുമ്പോഴേക്ക് അടുത്തൊന്ന്, അങ്ങനെ നമ്മൾ സഹായിച്ചുകൊണ്ട് ഒരാളെ ജീവിതം, കുടുംബജീവിതം, പിന്നെ മക്കള്, പേരക്കുട്ടികൾ, അങ്ങനെ അതിന്റെ തലമുറ, അയാൾക്കുള്ള ജോലി, മക്കൾക്കുള്ള ജോലി, തലമുറക്കുള്ള ജോലി, അയാൾക്കുള്ള ഭക്ഷണം, അവർക്കുള്ള ഭക്ഷണം, ഇങ്ങനെ തുടങ്ങി ഒന്ന് തീരുമ്പോഴേക്ക്, നമ്മൾ ആഗ്രഹം അങ്ങനെയാണ്, ഒന്ന് കഴിയുമ്പോഴേക്ക് ആൾക്കാർ പറയും, ആദ്യം പറയും ഉസ്താദെ മോളെ കെട്ടിക്കാനുണ്ട് നിങ്ങളെന്തോ ആർക്കും, അപ്പൊ മോൾക്ക് കല്യാണമൊക്കെ ശരിയായി, സന്തോഷ വാർത്ത പറയും, കല്യാണമൊക്കെ കഴിഞ്ഞ്, പക്ഷെ ഒരു വർഷം കഴിഞ്ഞ് തിരക്ക്, നമ്മള് ഒരാഗ്രഹമാണ്, അത് തെറ്റൊന്നുമല്ല, ഒരു വർഷമായിട്ടും ഒരു റിപ്പോർട്ടും കേൾക്കുന്നില്ല, ഒരു ഒരു താല്പര്യം, ഒരു പേരക്കുട്ടിയെ കാണാനുള്ള സന്തോഷം, മോശമൊന്നുമല്ല അത്, അത് പൊതുവേ മനുഷ്യന് പ്രകൃതിപരമായിട്ടുണ്ടാകും ഒരു സന്തോഷം. ഒരു കുട്ടിയെ കാണണം, പേരക്കുട്ടിയെ കാണുമ്പോൾ കൂടുതൽ സന്തോഷമാണ്. നിങ്ങളൊന്നത് പേരക്കുട്ടിയായി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ആ പേരക്കുട്ടിയുടെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളും ഏകദേശം ലെവലെത്തുന്നത് വരെ അതുമായി ബന്ധപ്പെട്ടിട്ട് മനുഷ്യന്റെ ആഗ്രഹങ്ങൾ പറയും, അള്ളാഹുവിന്റെ സഹായങ്ങൾ സ്വീകരിക്കും. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് ഇപ്പുള്ള ലെവലില് ഒരു രണ്ട് കുട്ടികളായ പറയും, ഒരു പെരപ്പണി തുടങ്ങിയിട്ടുണ്ട് മോൾക്ക്, പിന്നെ ആ ചെറുപ്പക്കാരന് ഇവിടെ ഒരു ജോലി ഉണ്ട്, വിദേശത്തേക്ക് നല്ലൊരു ജോലിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ നല്ല റാഹത്താണ്, നമുക്ക് അവർക്കൊക്കെ സന്തോഷത്തോടെ ജീവിക്കും, അതിനൊന്നും ആരക്കണം. ഇതൊക്കെ ഈ ഘട്ടങ്ങളിലൊക്കെ അള്ളാഹു തആല പറയുന്നു സഹായങ്ങൾ നമ്മൾ അങ്ങനെ കൊടുക്കും, രണ്ട് വിഭാഗത്തിനും കൊടുക്കും, കണക്കില്ലാത്ത രൂപത്തിൽ, തടയാത്ത രൂപത്തിൽ കൊടുക്കും. ഉമാക്കാനായ അത്വാഉ റബ്ബിക മഹ്ദൂറ, പക്ഷെ ആ തരുന്നതിനെ പറ്റി അള്ളാഹു പറഞ്ഞത് കണ്ടോ, അത്വാഉന്നാ പറഞ്ഞത്. ഇമാം അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു തരുന്നതിനെ പറ്റി അള്ളാഹു തആല പറഞ്ഞത് ധർമ്മം എന്നാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം, നമുക്കാർക്കും അവകാശമല്ലാതെ അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാഹുവിന്റെ വിശാലമായ റഹ്മത്ത്, അനന്ത്യമായ ഒരിക്കലും നമുക്ക് നിർണയിക്കാൻ കഴിയാത്ത അള്ളാഹുവിന്റെ വിശാലമായ ഔദാര്യത്തിൽ നിന്ന് അള്ളാഹു തരികയാണ്. നമുക്ക് എന്താ അവകാശമുണ്ട്, തരണം എന്ന് ചോദിക്കാൻ എന്താ അവകാശമുണ്ട്, ഒന്നുമില്ല. അപ്പൊ അത് അള്ളാഹു തരുന്ന അനുഗ്രഹമാണ്. നമ്മുടെ ഏതെങ്കിലും പ്രവർത്തനത്തിന്റെ കെയർ ഓഫിലോ, നമ്മുടെ എന്തെങ്കിലും കാര്യത്തിന്റെ ലെവലിലോ അള്ളാഹു തആല തരുന്ന ഒന്നല്ല ഔദാര്യം എന്ന നിലക്ക്. ബൽ ബിമഹ്ളി തഫല്ലുൽ, ഔദാര്യം എന്ന ഒറ്റ വിഷയം മാത്രം എടുത്തുകൊണ്ട് അള്ളാഹു തആല തരുന്നതാണ്.
സ്വർഗം അങ്ങനെ തന്നെയാണ്. സ്വർഗം തരുന്നതിനെ പറ്റി അല്ലാഹു പറഞ്ഞല്ലോ, ജസാഅം മിർ റബ്ബിക അതാഅൻ ഹിസാബാ. സ്വർഗം നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള അതാആണ്, ധർമ്മം, അമലിന്റെ കെയർ ഓഫിൽ കിട്ടുന്നതല്ല. അതുകൊണ്ടാണ് മുസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹാബത്ത് ഏറ്റവും പേടിച്ചൊരു ഹദീസാണ്, ലാ യദ്ഖുലു അഹദു മിൻകും അൽ ജന്നത ബിഅമലി, സ്വഹാബ നിങ്ങളിൽ ഒരാളും അമല് കൊണ്ട് സ്വർഗത്തിൽ കടക്കൂല എന്ന് പറഞ്ഞു. പടച്ചോനെ, സ്വഹാബത്തിന് ആകെ പേടിയായിപ്പോയി. കാരണം ആ കാര്യമായിട്ടൊരു പ്രതീക്ഷ, ഈ നിസ്കാരം നോമ്പ് സദഖക്കല്ലേ. അമല് കൊണ്ട്, കർമ്മം കൊണ്ട് നിങ്ങൾ ആരും സ്വർഗത്തിൽ പ്രവേശിക്കൂല. പേടിയോടുകൂടെ സ്വഹാബത്ത് വളരെ ബേജാറോടുകൂടെ നോക്കുമ്പോ തങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ അമല് നിർത്താൻ നിൽക്കണ്ട, അമല് മതിയെന്നും കരുതാൻ നിൽക്കണ്ട. സ്വർഗപ്രവേശനം അള്ളാഹുവിന്റെ ഫളിലാണ്, ഔദാര്യമാണ്. പിന്നെന്തിനാ അമല്? ആ വിഷയം വരുന്നുണ്ട്, എന്തിനാ അമല്? അവിടെ ദറജകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ്ടാകും, അത് അമലിന്റെ കെയറോഫിലാണ്. സ്വർഗത്തിൽ ദറജകൾ, പദവികൾ, സ്ഥാനങ്ങൾ മാറ്റണ്ടാകും. പക്ഷെ അവിടുത്തെ പദവികളും സ്ഥാനങ്ങളും ഇവിടുത്തെ പദവികളും സ്ഥാനങ്ങളും വ്യത്യാസം, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അത് നമുക്ക് പറയാം. ഇപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ ആരും അങ്ങനെ പ്രവേശിക്കൂല, ഇല്ല, സ്വർഗപ്രവേശനം അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അമലുകൾ സ്വർഗത്തിലെത്തിയിട്ട് വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് അള്ളാഹു തആല വ്യത്യസ്ത തരത്തിൽ സ്വർഗം നൽകും. ഫിർദൗസ് എന്ന സ്വർഗമുണ്ട്, അതുപോലെ തന്നെ ദാറുല്ലമാനുണ്ട്, വ്യത്യസ്ത രൂപത്തിലുള്ള സ്വർഗങ്ങളുണ്ട്. ആ സ്വർഗങ്ങൾ വിവിധ രൂപത്തിൽ അള്ളാഹു തആല സംവിധാനിച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, നീ ഒന്ന് നോക്ക്, ഒന്ന് ചിന്തിച്ചു നോക്ക്, കൈഫ ഫദ്ദൽനാ ബഅളഹും അലാ ബഅള്, ഏത് വിധമാണ് അവരിൽ ചിലരെ ചിലരെക്കാൾ നാം മഹത്വപ്പെടുത്തിയത്. ഇവിടെ ദുനിയാവിൽ രണ്ടു കൂട്ടർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് ധർമ്മം, പക്ഷേ നീ ഒന്ന് ആലോചിക്കണം, കൈഫ ഫദ്ദൽനാ ബഅളഹും അലാ ബഅള്, തടസ്സമില്ലാത്ത മുടക്കമില്ലാത്ത ധർമ്മത്തിൽ വ്യത്യസ്ത പദവികൾ ആ ധർമ്മം അള്ളാഹുവിന്റെ ധർമ്മത്തിൽ തന്നെ അള്ളാഹു തആല കൊടുക്കുന്നുണ്ട്. അതിനെപ്പറ്റി നീ ഒന്ന് ആലോചിക്കണം, ചിന്തിക്കണം. എന്നാൽ ഇവിടെയുള്ള പദവികളും ഇവിടെയുള്ള സ്ഥാനങ്ങളും കണ്ടിട്ട് കണ്ണ് പുളിച്ചു പോകരുത്. വലൽ ആഖിറത്തു അക്ബറു ദറജാത്തിൻ വഅക്ബറു തഫ്ലീലാ, പരലോകം അക്ബറു ദറജാത്ത്, ഏറ്റവും വലിയ പദവിയുള്ളത് ദുനിയാവിലല്ല, പരലോകത്താണ്. പരലോകം ഏറ്റവും വലിയ പദവിയുള്ള സ്ഥലമാണ്. വഅക്ബറു തഫ്ലീലാ, ഏറ്റവും വലിയ മഹത്വം കിട്ടുന്ന സ്ഥലവും ദുനിയാവല്ല, പരലോകമാണ്. ഇവിടെയുള്ള സ്ഥാനം മോഹിച്ച് അവിടെയുള്ള സ്ഥാനം കുറക്കരുത്. ഹദീസ് ഞാൻ വായിക്കാം, തഫ്സീറിൽ തന്നെ വായിക്കാം. ഇവിടെയുള്ള സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടിയിട്ട് പരലോകം നഷ്ടപ്പെടുത്തരുത്. ഇവിടെയുള്ള സ്ഥാനം കിട്ടേണ്ടതുപോലെ കിട്ടാതായതുകൊണ്ട് നിരാശപ്പെട്ട് നീ ആത്മഹത്യ ചെയ്ത് അല്ലെങ്കിൽ അത്തരത്തിൽ വല്ല പ്രവർത്തനങ്ങളും ചെയ്ത് കിട്ടേണ്ട സ്വർഗം നിനക്ക് ചെറിയ രൂപത്തിലുള്ളത് മുടക്കിയിട്ട് നരകത്തിൽ പോകരുത്. ഇവിടെയുള്ള വ്യത്യസ്തത മനസ്സിലാക്കണം. പക്ഷെ അതാണ് സ്ഥാനങ്ങൾ, ഇവിടെയുള്ളതാണ് ലെവല്. ഇവിടെ ഒരാൾ വരികയാണെങ്കിൽ ആൾക്കാരെന്തെല്ലാം പറയും, ഒരാളെ കണ്ടാ പറയും, അതേ അയാള് ഭയങ്കര സംഭവം. എന്താണ് അയാള്? അയാൾക്കുള്ള സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് അറിയോ? എന്നിട്ട് അങ്ങോട്ട് എണ്ണാൻ തുടങ്ങിയാൽ തീരില്ല. ഇത്രയും സ്ഥാനമുള്ള ആള്, ഇത്രയും സ്ഥാനമുള്ള ആള്, ഭയങ്കര ആള്. പക്ഷേ അതൊക്കെ കേൾക്കുമ്പോ നിന്റെ മനസ്സിൽ ഉടനെ ഓടി വരണം, വലൽ ആഖിറത്തു അക്ബറു ദറജാത്ത്, പരലോകമാണ് ഏറ്റവും വലിയ പദവിയുള്ള സ്ഥലം, ഏറ്റവും വലിയ സ്ഥാനമുള്ള സ്ഥലം. വഅക്ബറു തഫ്ലീലാ, ഏറ്റവും വലിയ മഹത്വമുള്ളതും പരലോകമാണ്. അത് നീ ശരിക്കും ചിന്തിക്കണം, മനസ്സിലാക്കണം. അതുകൊണ്ട് നിന്റെ വിശ്വാസം നീ ഒന്നുകൂടി ഉറപ്പിക്കണം. ലാ തജഅൽ മഅല്ലാഹി ഇലാഹൻ ആഖർ, വിശ്വാസ വൈകല്യം വരുത്തരുത്. അള്ളാഹുവിനെ കൂടെ മറ്റൊരു ഇലാഹിനെ നീ വെച്ചു പുലർത്തരുത്. ഫതഖുഉദ മദ്മൂമൻ മഖ്ദൂല, അങ്ങനെയാകുമ്പോ നീ ക്ഷീണിച്ചിരിക്കേണ്ടി വരും, ഒന്നും കിട്ടാത്തവനായി, മദ്മൂമൻ അപമാനിതനായിരിക്കേണ്ടി വരും. മഖ്ദൂലൻ,
പരാജിതനായിരിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ ദുർഗതി നിനക്ക് വരരുത്.